ಪುಳೆ ಉಣ್ಣಿ ಕಣ್ಣ ನೋಡು ನೀ ಇಂದು ಪರಿಭವಂ ಮೆಲ್ಲೆಯೋದಿ ವನ್ನುವೋ ಕಲ್ವಿಳಕ್ಕುಗಳ್ ಪಾದಿ ನಿನ್ನಿ ನಿಲ್ಕವೇ ಎಂದು ನಲ್ಗುವ ನಿನ್ನೆ ಕಾತು ನಿನ್ನು ನೀ ತೃಪ್ರಸಾದ ಮೌನ ಚುಂಬನಗಳು ಪಂಗು ವೆಕ್ಕುವ ನೋಡಿ ಬಂದಾನು ആര്യ യദുവിന് ആദ്യമായി പാടിക്കൊടുത്ത പാട്ട് ഓക്കെ യദുവിന്റെ ഞങ്ങൾ അമ്പലപ്പുഴ വിവാഹമൊന്നും വേണ്ടാന്ന് വിചാരിച്ച കാലഘട്ടത്തിലാണ് ഇവിടെ കിട്ടുന്നത്. അറേഞ്ച്ഡ് മാരേജ് ആണ്, പെങ്ങാമാരുടെ നിർബന്ധത്തില് പെണ്ണ് കാണാൻ പോയ ഞാനാ. പ്രാർത്ഥന ഇവിടെ ഓക്കെ പറയരുത് എന്തു വന്നാലും. അതിനുവേണ്ടി ഞാൻ ചോദിച്ചത് ഒന്ന് അച്ഛനമ്മയെ നോക്കുമോ, രണ്ട് അമ്പലം എൻ്റെ അമ്പലത്തിലെ ടൈമിങ് കുറച്ച് ടൈറ്റാണ്, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും ഒന്നും പറ്റുന്നില്ല. ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ഓക്കെ അടിച്ച ആ സമയത്ത് ഇതിലൊന്നും ഞെട്ടി. ചെറുതിലെയൊക്കെ ഒരുപാട് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിച്ചാണ് അവളെ വളർത്തിയത്. പിന്നെ എല്ലാ കാര്യങ്ങളും അവൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരു പാത്രം ഫുള്ളും കഴിക്കണോ? സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഓബിയസ്ലി കല്യാണം കഴിഞ്ഞ് പോവാണ്. വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു ആവശ്യത്തിന് ആര്യ ഇവിടേക്ക് പോകണം എന്ന് പറഞ്ഞാ ആദ്യം വരെ ആര്യ ഫസ്റ്റ് ആര്യക്ക് വരുന്നുണ്ടാവാ. ഇതിപ്പോ അവൾ അത്ര ദൂരത്താണല്ലോ, കുറച്ച് അടുത്താണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ദൂരാവുമ്പോ അതിൻ്റെതായ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ലൊരു ലൈഫ് നേരിടുന്നു ഞങ്ങളെല്ലാവരും. മംഗളം ബന്ധു, മംഗളം ബന്ധു. അപ്പനും രണ്ട് പെൺകുട്ടികളാണ്, അച്ഛനും അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളായിരുന്നു. അപ്പം മുത്തശ്ശിക്ക് ആൺകുട്ടി വേണമെന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഉണ്ണിയപ്പം കൊണ്ട് തുലാഭാരം തൂക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു അമ്പലപ്പുഴ അമ്പലത്തിൽ. അപ്പോൾ എനിക്ക് 12 വയസ്സ് കഴിഞ്ഞ ശേഷമാണ് അവനുണ്ടായത്. അപ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിൽ ആദ്യമായിട്ട് ഉണ്ണിയപ്പം കൊണ്ട് തുലാഭാരം ചെയ്തത് യദുവിനെയാണ്. ഞങ്ങളൊക്കെ ചെറുപ്പം തൊട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോ അരിയപ്പനെ കാണാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഇങ്ങോട്ട് വരാം. കാരണം കളിക്കാനും എല്ലാത്തിനും ഉണ്ടാവോ ചോറൊക്കെ ഞങ്ങൾക്ക് കുളത്തിൽ പോയിട്ട് ചോറ് ഉരുട്ടി തരാറുണ്ട്. എന്ത് പറഞ്ഞാലും ഇത്രേ വയസ്സിന് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്യ. ഒറ്റവാക്കി തീർന്നു കേട്ടോ ഇതാണ്. പിന്നെ നമ്മുടെ അനിയൻ ചേട്ടൻ്റെ വളരെ സർപ്രൈസ് ആയിരുന്നു. പ്രതീക്ഷിക്കാതെ പഞ്ചവാദ്യവും പടക്കം പൊട്ടിക്കലും വേലകളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പോരാ യദുവേട്ടൻ്റെ മാസ്ക് എടുത്തിട്ട് അനിയൻ ചേട്ടൻ ബാക്കിൽ നിന്ന് കൊടയൊക്കെ പിടിച്ച് അടിപൊളിയായിരുന്നു. പ്രതീക്ഷിക്കാത്തൊരു എഴുന്നള്ളിപ്പന്നെയായി. ദിവസത്തെ വിവാഹ തിരക്കുകൾ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലോട്ട് കാൽവെക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം. പോവാ, ഒരുമിച്ച് പോവാ. 1 2 3 സ്റ്റാർട്ട്. അങ്ങനെ ചളിയാ.